മാനസമൈനി വരൂ മധുരം മുള്ളി തരൂ ുമാടിയിൽ നീ തേടുവതാരേ ആരേ മാനസമൈനി വരൂ. എന്തേ ഇത്? ഇവിടുത്തെ അമ്മായി തുറയിലെല്ലാവരും കറുത്തമ്മായി എന്ന് വിളിക്കും. സാർ, ഒരു കാര്യത്തില് നമ്മൾ രണ്ടുപേരും ഒരുപോലെയാണ്. അതായത് ഇവര് പണ്ട് ഈ പറഞ്ഞ കറുത്തമ്മായി എന്ന് പറയുന്ന ടീം. പറയണ്ട, ഞാൻ പറഞ്ഞോളാം. അല്ലെങ്കിൽ തന്നെ ഞാൻ ഏത് നേരം ഇവിടെ തുള്ളിക്കൊണ്ടിരിക്കാന്നുള്ള പരാതിയാ. ഇനി ഡയലോഗ് പറഞ്ഞില്ല എന്ന് പറഞ്ഞ കാശ് കട്ടി. ശരി, കറുത്തമ്മായി തന്നെ പറ. സാർ, കറുത്തമ്മ പരീക്കുട്ടിയെ സ്നേഹിച്ചതിനേക്കാൾ ഏറെ ഞാൻ ഒരാളെ സ്നേഹിച്ചിരുന്നു. ഇവിടെ ഇൻസ്റ്റാൾമെന്റിന് വരുന്ന ബീരാൻകുട്ടിയെ. അല്ല, ഇവിടെ ഈ പലിശ പിരിക്കാൻ വരുന്ന ബീരാൻകുട്ടി പറഞ്ഞത്. അത് ശരി, മുടിഞ്ഞ പ്രേമമായിരുന്നു. അതെ, കറുത്തമ്മയായിട്ട് പ്രേമം തുടങ്ങിയതോടെ അയാൾ മുടിഞ്ഞു കുത്തുവാള എടുത്തു. അതാണ് മുടിഞ്ഞ പ്രേമം എന്ന് പറയുന്നത്. വളരെ വിചിത്രമായ ഒരു ബിസിനസ് ആയിരുന്നു ബീരാൻകുട്ടിയുമായിട്ട്. അതായത് ബീരാൻകുട്ടിയുടെ കയ്യിൽ നിന്ന് കറുത്തമ്മായി 5 രൂപ പലിശക്ക് വാങ്ങി, അതേ പൈസ 10 രൂപ പലിശക്ക് പുറത്തു കൊടുക്കും. അങ്ങനെ ബീരാൻകുട്ടി കറങ്ങിത്തിരിഞ്ഞ് കഥയിൽ വന്നിട്ട് കറുത്തമ്മായുടെ എന്ന് പലിശയ്ക്ക് പൈസ മാടിച്ചു തുടങ്ങി. അങ്ങനെ അദ്ദേഹം മുടിഞ്ഞു. അങ്ങനെ മുടിഞ്ഞെങ്കിലും കാശ് വാങ്ങി പോട്ടെ, നമ്മുടെ പ്രേമം സൂപ്പർ ആയിരിക്കണമെന്നും പറഞ്ഞ് ഈ പറഞ്ഞ ബീരാൻകുട്ടി പറഞ്ഞു, ജീവിക്കുന്നെങ്കിൽ ഒരുമിച്ച്, മരിക്കുന്നെങ്കിൽ ഒരുമിച്ച്, നമുക്കൊന്നിച്ച് മരിക്കുക എന്ന് പറഞ്ഞ് ഈ കറുത്തമ്മായും കുട്ടി കടൽപ്പാലത്തിലേക്ക് പോയി. കടൽപ്പാലത്തിന്റെ വക്കത്തെത്തിയപ്പം ഈ ബീരാൻകുട്ടിയെ കടലിലേക്ക് തള്ളിയിട്ട് കടലയും തിന്നോണ്ട് കറുത്തമ്മായി തിരിച്ചിങ്ങോട്ട് പോന്നു. കറുത്തമ്മ തന്നെയല്ലേ തള്ളിയിട്ടത്, പിന്നെ എന്തിനായി തേങ്ങുന്നേ? അതല്ല സാർ, ആ സമയത്താണ് എന്റെ ജീവിതത്തിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടായത്. പഴനിന്ന് വന്നൊരാളുമായി ഞാൻ വളരെയധികം അടുപ്പത്തിലായി പോയി. വാ, ഈ പഴനിന്ന് വന്നോ നോക്കുമ്പോ 10 രൂപ പലിശ വീതം പറ്റിച്ച പൈസ മുഴുവൻ അമ്മയുടെ ഇരിക്കുവാണല്ലോ. ഇവൻ അമ്മയുടെ ഇന്ന് 10 രൂപയ്ക്ക് പലിശയ്ക്ക് മേടിച്ചിട്ട് 20 രൂപയ്ക്ക് വേറെ ആൾക്കാർക്ക് കൊടുക്കാൻ തുടങ്ങി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പം അമ്മായി മുടിഞ്ഞു. വീണ്ടും ഒന്നിച്ച് ജീവിക്കണം അല്ലെങ്കിൽ മരിക്കണം എന്നുള്ള സെറ്റപ്പിലേക്കായി. കടൽപ്പാലത്തിലേക്ക് പോയി. അവസാനം ഈ പഴനി അമ്മായെ കടൽപ്പാലത്തിന് തള്ളി താഴേക്കിട്ട് പഴനി പഴംപൊരി നിന്നോണ്ട് ഇങ്ങോട്ട് പോകുന്നു. എങ്ങനെ രക്ഷപ്പെട്ടു? അവിടെ കളിച്ചോണ്ടിരുന്ന പിള്ളേരാ രക്ഷപ്പെടുത്തിയത്. ഓ, ആ പിള്ളേർ ആ സമയത്ത് കണ്ട നന്നായി. അതൊന്നുമല്ല, അവര് കടലാമ എന്നോർത്തെടുത്ത് കരയിലേക്ക് ഇട്ടതാ. കടലാമ കാത്തു. അങ്ങനെ നീ എന്നെ കളിയാക്കൊന്നും വേണ്ട, എനിക്ക് പ്രതീക്ഷയൊന്നും നശിച്ചിട്ടില്ല. ഞാൻ ഈ കടാപ്പുറത്ത് പാടി പാടി നടക്കും. എന്നെ കെട്ടാൻ വേണ്ടി എന്നെങ്കിലും ഒരു കൊച്ചു മുതലാളി വരും. തീർച്ച കൊച്ചു മതിയോ, ഒരല്പം വലിയ മുതലാളി തന്നെ വേണ്ടേ? കോളുതാ കടലമ്മേ, ഒരു നല്ല കോളു.